നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ഒരു വലിയ വിവാദ വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാലയങ്ങളിൽ ആരംഭിച്ചിട്ടുള്ള സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് എന്ന് പറയുന്ന സംവിധാനത്തിൽ അതിലുള്ള മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് ഹിജാബ് ധരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടി ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് തന്റെ അഭിപ്രായം പറഞ്ഞിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഹൈക്കോടതി ഈ ഒരു അഭിപ്രായത്തെ സർക്കാരിന്റെ ഒരു വിശദീകരണം കൂടി തേടിയ സമയത്ത് സർക്കാർ പറഞ്ഞിരിക്കുന്നത് വിദ്യാലയങ്ങളിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു സംവിധാനത്തിൽ പൂർണ്ണമായിട്ടും ഹിജാബ് ധരിച്ചുകൊണ്ടുള്ള പരിപാടിയൊന്നും പറ്റില്ല, ഇത് കേരളത്തിന്റെ മതേതരത്വത്തെ തകർക്കുന്ന ഒരു സംവിധാനമാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു നിലപാട് സംസ്ഥാന സർക്കാർ, പിണറായി വിജയന്റെ സർക്കാർ ഒരു വളരെ വിചിത്രപരമായിട്ടുള്ള ഒരു നിലപാടെടുത്തിരിക്കുകയാണ്. കാരണം പിണറായിനെ പോലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് കാരൻ, കാരണം ഇവിടുത്തെ ഇസ്ലാമിക മതമൌലികവാദികളെ ഏതൊരു സമയത്തും പ്രീണിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി ഇങ്ങനെയൊരു നിലപാടെടുത്തത് കേരളത്തെ സംബന്ധിച്ച് വളരെ വിചിത്രപരമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണെന്ന് നമുക്ക് പറയാതെ വയ്യ. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ മുസ്ലിം ലീഗ് പരസ്യമായിട്ട് വന്നിരിക്കുകയാണ്, ഇത് പൂർണ്ണമായിട്ടും ഇസ്ലാമിക മത നിയമങ്ങൾക്കും ഇസ്ലാം മത സമൂഹത്തിനും എതിരാണ്, ഞങ്ങളെ പൂർണ്ണമായിട്ടും അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടുകളാണ് ഇതിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നുള്ള തരത്തിലേക്കുള്ള നിലപാടാണ് അവരെടുത്തിരിക്കുന്നത്. ഇതേ സമാനമായിട്ടുള്ള വിഷയം കുറച്ച് നാളുകൾക്ക് മുന്നേ ഉത്തർപ്രദേശിൽ നടന്നിരുന്നു. 2 മാസങ്ങൾക്ക് മുന്നേ അവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ UP ഹൈക്കോടതിയെ സമീപിച്ചത്, തനിക്ക് ഈ പോലീസ് യൂണിഫോം ധരിക്കുന്ന സമയത്ത് മീശയില്ലാതെ താടി വെച്ചുകൊണ്ട് ജോലി ചെയ്യണം എന്നുള്ള തരത്തിലേക്കാണ് ഈ പറഞ്ഞ വ്യക്തി, ഈ ഒരു മുസ്ലിം പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ട് വന്നത്. ആ സമയത്ത് അതിനെ പൂർണ്ണമായിട്ടും നിരാകരിച്ചുകൊണ്ട് ഇത് ഒരു കാരണവശാലും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി ഇദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണ് പുറപ്പെടുവിച്ചത്. അതിനുശേഷം യോഗി സർക്കാർ ഈ പറയുന്ന വ്യക്തിയെ ജോലിയിൽ നിന്ന് പൂർണ്ണമായിട്ടും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു കടുത്ത ഒരു നടപടി യോഗി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തു. ഇത് പൂർണ്ണമായിട്ടും ഇസ്ലാമിക മതമൌലികവാദികൾ വളരെ ആസൂത്രിതമായിട്ട് നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇങ്ങനെ ഒരു ഹിജാബിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ നിന്ന് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് പല ആളുകളും തന്നെ ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പിണറായി വിജയനെ അഭിനന്ദിക്കുന്ന ആളുകളോട് ഒറ്റ ഒരു വിഷയം മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. ഇതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, അല്ലെങ്കിൽ ഒരു 2 മാസങ്ങൾക്ക് ഇടയിൽ ഇവിടെ പ്രധാനമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു വഖഫ് ബോർഡിന്റെ നിയമനങ്ങൾ PSCയുടെ കീഴിൽ കൊണ്ടുവരുമെന്നുള്ള സംസ്ഥാന സർക്കാർ നിയമസഭയിൽ പാസാക്കിയ ഒരു ബില്ലിന്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള ഒരു ചർച്ചയും വിവാദവും എല്ലാം ഇവിടെ നടന്നിരുന്നു. അതിൽ പൂർണ്ണമായിട്ടും ഇവിടുത്തെ ഇസ്ലാമിക മത മൌലികവാദികളും അതുപോലെ എല്ലാ സംഘടനകളും ഒന്നിച്ചു നിന്നുകൊണ്ട് സമസ്തയായിരുന്നു ആ ഒരു വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഒരു പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ സംഘടന. ഈ സമസ്ത ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്ന സമയത്ത് സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്ന വിഷയം ഇത് ചർച്ച ചെയ്യാം എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു നിലപാടെടുത്തിരുന്നു. ആദ്യത്തെ ഘട്ടം ചെറിയ രീതിയിൽ ഒന്ന് ഇതിനെ, ഇപ്പോൾ ഈ ഒരു ഹിജാബ് വിഷയത്തിൽ എടുത്തിരിക്കുന്ന നിലപാട് പോലെ തന്നെയായിരുന്നു വഖഫ് ബോർഡ് നിയമനത്തിന്റെ കാര്യത്തിലും സംസ്ഥാന സർക്കാർ ആദ്യത്തെ ഘട്ടത്തിൽ എടുത്തിരുന്നത്. പക്ഷേ ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ ശക്തമായിക്കൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ നിലപാടുകൾ കടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന സമയത്ത് പിണറായി വിജയൻ മുട്ടുകുത്തി ഈ ഒരു വിഷയത്തിൽ ചർച്ചയാകാം, സമസ്തയുടെ നേതാവായിട്ടുള്ള ജിഫ്രി തങ്ങൾ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയെല്ലാം നടത്തി, ഈ ചർച്ചയ്ക്ക് ശേഷം സംസ്ഥാന സർക്കാർ പൂർണ്ണമായിട്ടും ഇവിടുത്തെ മുസ്ലിം സംഘടനകൾക്ക് മുന്നിൽ മുട്ടുകുത്തുന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ ഒരു വിഷയമായും മാറാനുള്ള സാധ്യത ഈ ഒരു ഹിജാബ് വിഷയത്തിലും ഉണ്ട് എന്നുള്ളത് പൂർണ്ണമായിട്ടും സത്യമാണ്. കാരണം ഈ മുസ്ലിം സംഘടനകളെ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇവിടുത്തെ സംസ്ഥാന സർക്കാരിനെതിരെ ഈ ഒരു വിഷയത്തിൽ ഒരു പ്രതിഷേധം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇസ്ലാമിക മതമൌലികവാദികളെ എന്നും പിന്തുണച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു വിഷയത്തിലും ഇവിടെ പൂർണ്ണമായിട്ടും ഇവിടുത്തെ മുസ്ലിം സംഘടനകൾക്ക് മുന്നിൽ അടിയറ വെക്കുമെന്നുള്ളത് ഒരു സംശയമില്ലാതെ പറയാം. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഇവിടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. അത് കുറച്ച് ദിവസങ്ങൾക്ക് അകം തന്നെ ഇതിന്റെ ഒരു നിലപാട് കൃത്യമായിട്ട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അറിയാമെന്നുള്ളത് ഉറപ്പാണ്.